മാച്ച് കണ്ടിരുന്ന് ടൈം പോയത് അറിഞ്ഞില്ല. സേതു വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇത്തിരി മീനുമായിട്ടാട്ടോ വന്നേ. കടയിൽ നിന്ന് തന്നെ മീൻ വൃത്തിയാക്കി വാങ്ങിയാലും എനിക്ക് വീട്ടിൽ വന്ന് ഒന്നും കൂടെ വൃത്തിയാക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ തന്നെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ. ഇവിടെ മീനിനൊക്കെ നല്ല വിലയാണ്, അതുകൊണ്ട് കൂടുതലും മീനൊന്നും വാങ്ങാറില്ല. എപ്പോഴും ചിക്കനാണ് വാങ്ങണത്, വല്ലപ്പോഴും അല്ല മീൻ വാങ്ങണത്. അതുകൊണ്ട് ഞാൻ സേതുവിന് ഇഷ്ടപ്പെട്ട പോലെയൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ചാള വറുക്കാനും പിന്നെ നാളത്തേക്ക് കറി വെക്കാനും ഒക്കെ ആയിട്ട് വറുക്കാനെടുത്ത് മാറ്റി വെച്ചാൽ നമുക്ക് മസാലയൊക്കെ പേറ്റി കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാച്ച് കാണുന്നുണ്ട് കേട്ടോ അടുക്കളയിരുന്ന്. അപ്പോഴേക്കും ഒരാൾ ഓടി വന്നിട്ടോ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. സേതു എനിക്ക് രസത്തിനുള്ളതൊക്കെ അരിഞ്ഞു തരുവാണ്ടോ. അപ്പം ഞാൻ പരിപ്പൊക്കെ വേവിക്കാൻ വെച്ചു, മീനും വറുക്കാനിട്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് മീൻ ഇടുകയാണെങ്കിൽ അടിക്ക് പിടിക്കാതിരിക്കും കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഞാൻ കഴിക്കാത്ത സംഭവങ്ങൾ ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. അതിലൊന്നാണ് ഈ രസം. ഒരു കർണാടക സ്റ്റൈൽ പരിപ്പ് രസം അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 2 തക്കാളിയും 1 സവാളയും 2 പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി 1 പിടി കറിവേപ്പിലയും കുറച്ച് വെള്ളവും ആവശ്യത്തിനുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിനുള്ള പുളിയും കൂടെ വെള്ളത്തിലിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. തക്കാളി കുട്ടന്മാർ വെന്ത് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് പരിപ്പും ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ രസപ്പൊടിയാണ് ഇടുന്നത്. പിന്നെന്താ, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് നേരെ ഇറക്കി വെക്കാം. രസം എപ്പോഴും മൂടി വെക്കണം കേട്ടോ ഉണ്ടാക്കി കഴിയുമ്പോൾ. അതേപോലെ കൂടുതൽ തിളപ്പിക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ച് അതിലോട്ടിട്ട് ബാക്കിയുള്ള പാത്രം കഴുകി പ്ലേറ്റും എടുത്തതേ കഴിക്കാൻ പോവാട്ടോ.